ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതിൻ്റെ ഞങ്ങൾക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സാമര പിരിനി അങ്ങനെ ആക്കുന്നത് അങ്ങനെയൊക്കെ നോമ്പ് എല്ലാം നല്ല ടേസ്റ്റ് അവിടെ ഇത്. അപ്പോൾ ഇതിക്ക് ഞങ്ങൾക്ക് സാമ വേണം. അപ്പോൾ ഞാനിവിടെ 200 ഗ്രാമിൻ്റെ 200 ഗ്രാം സാമ എടുത്തിട്ട് ഒരു പാക്കറ്റ് ഇങ്ങനെ പാക്കറ്റിൽ ബണ്ടല്ലേ ആ പാക്കറ്റ് ഫുള്ളായിട്ട് എടുത്തിട്ട്. അപ്പോൾ ഇത് കപ്പിൽ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ 250 ml കപ്പിൽ ഒരു 1.25 കപ്പ് 2 കപ്പില്ല 2 കപ്പ് തെൽക്കുറടി ഉണ്ട് 1.25 കപ്പ് എടുത്തിട്ടുണ്ട് ഇത്. അപ്പോൾ ഇതൊന്ന് ഞങ്ങൾ ഫസ്റ്റ് വന്നു ഇത് റോസ്റ്റ് ആക്കിയതേ റോസ്റ്റ് ആക്കൊന്നുണ്ടില്ല ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ടിട്ട് ഒന്ന് ഇങ്ങനെ മിക്സ് ആക്കി എടുക്കുക മാത്രം. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ അത്ര നെയ്യ് ബീത്തി കൊടുക്കുക. അതിൽ ഞങ്ങൾ ഫസ്റ്റ് വന്നു ഞങ്ങൾ ദ്രാക്ഷി ഗോഡമ്പി എല്ലാം ഉണ്ടെങ്കിൽ അതൊന്ന് ഞങ്ങൾ ഫ്രൈ ആക്കി എടുക്കണം. എൻ്റെ ഇപ്പോൾ ഗോഡമ്പി ഇല്ല ദ്രാക്ഷി മാത്രമേ ഇന്നത്തെ അപ്പോൾ അതൊന്ന് ഫസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഗോഡമ്പി ഉണ്ടെങ്കിൽ അതും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തെങ്കിട്ട്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കിയാൽ പിന്നെ ഞാൻ ജസ്റ്റ് സാമ ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക മാത്രം. അപ്പോൾ ഇതോടെ ആയിട്ടിതാ ഇതുപോലെ ആങ്ങമയാവും. ഇനിയിപ്പോൾ ഇതിക്ക് ഞങ്ങൾക്ക് റോസ്റ്റ് അല്ലാത്ത സാമ കണ്ടെങ്കിൽ നല്ല ഒന്ന് റോസ്റ്റ് ആക്കി എടുത്തോളൂ ഫസ്റ്റ് ഇതേ കളർ ബണ്ടല്ലേ അവിടുത്തെ പോലെ ഒന്ന് റോസ്റ്റ് ആക്കി എടുത്തെങ്കിട്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഞാനിത് ഒന്ന് മിക്സ് ആക്കി എടുക്കുക മാത്രം. അതിൽ പിന്നെ ഞങ്ങൾ ഇതിക്ക് മെയിനായ പാല് തണ്ണി അതെല്ലാം പിറ്റി കൊടുക്കണം. അപ്പോൾ ഇത്രമേയോ. ഇനിയിപ്പോൾ ഞാൻ ഇതിക്ക് 2 കപ്പ് പാൽ വീത്തര പാൽ ഞങ്ങൾ ഇതിക്ക് തേങ്ങര പാലും ഞങ്ങൾ ഇതാക്കുക. അതേപോലെ അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ പാക്കറ്റ് പാലും ആക്കാം. ഇതിപ്പോൾ ഞാൻ സാധാ പാൽ തേങ്ങര പാലല്ല തേങ്ങര പാൽ വീത്തരെങ്കിൽ അങ്ങനെ പാതി തേങ്ങര പാൽ പാതി പാൽ വീത്തിട്ട് അങ്ങനെ ആക്കറിങ്ങ് അങ്ങനെ മക്കാം. ഇനിയിപ്പോൾ ഫുള്ളായിട്ട് പാലേ വീത്തിരി ഏതെങ്കിലും തേങ്ങര പാലോ അല്ലെങ്കിൽ പാക്കറ്റ് പാൽ ഫുള്ളായിട്ട് പാൽ വീത്തരെങ്കും അങ്ങനെ മക്കാം. ഞാനിപ്പോൾ പാലും തണ്ണി മിക്സ് ആക്കിയിട്ട് ആക്കറേ. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പാൽ വീത്തി കൊടുത്തേ. അതിൽ പിന്നെ തണ്ണി ഞാൻ ചൊല്ലെ ലാസ്റ്റ് ചൊല്ലെ എത്ര തണ്ണി പേന അവിടെ ഉണ്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2.5 കപ്പ് എത്ര തണ്ണി ഇപ്പോൾ ഫസ്റ്റ് ബീത്തി കൊടുക്കുക. അപ്പോൾ 2 കപ്പ് പാലും 2.5 കപ്പ് തണ്ണി അത്ര ബീത്തി കൊടുത്തേ. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ ഇത് ബെന്തുകൊണ്ട് പറയുമ്പോൾ ഞങ്ങൾ കൊന്തവിടില്ല. അപ്പോൾ തണ്ണി ബേനുണ്ടെങ്കിൽ എക്സ്ട്രാ ബീത്തിങ് ഇട്ട്. അപ്പോൾ ഞാൻ ചൊല്ലുന്നത് ഞാൻ എത്ര തണ്ണി ബേന അവിടെ ഉണ്ടോ. അപ്പോൾ ഇത് നല്ല ബേവണം ഈ സാമ ഇതിൽ ബേവണം നല്ല പയച്ചിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതിലോട്ട് ഞങ്ങൾ തെല്ല് ഫസ്റ്റിಗೆ ഒന്ന് ഏലക്കിപ്പൊടി അതൊരു 1/2 ടീസ്പൂൺ എത്ര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സാമ നല്ല ಬೇವണം ഇത്. അപ്പോൾ ಬೇವು ಬೇನಾയ തണ്ണിയ പാല ഞങ്ങൾ എന്തിരെ പാൽ ബീത്തി ഫുള്ളായിട്ട് പാൽ ബീത്തിരെങ്കിൽ ചെന്നപ്പോൾ എല്ലാം പാലേ ബീത്തിട്ട് ഞങ്ങൾ അങ്ങനെ ആക്കറെങ്കിൽ ആക്കണം ഞങ്ങൾ. അപ്പോൾ തണ്ണി ബീത്തിരെങ്കിൽ അങ്ങനെ നോക്കണം എത്ര തണ്ണി ಬೇನ അവിടെ ഉണ്ടോ ഞാൻ കറക്റ്റ് ചൊല്ലിട്ടെ ലാസ്റ്റിಗೆ. അപ്പോൾ ഫസ്റ്റ് ഇതൊന്ന് ಬೇವണം. അപ്പോൾ മൂടി വെച്ചിട്ട് തെല്ല് ഇങ്ങനെ തെല്ല് കൊറടി ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേപ്പാട്ടിരെങ്കോ അങ്ങനെ വേപ്പാട്ട് ഞങ്ങൾക്ക് ഞാനിപ്പോൾ തെല്ല് മൂടി വെച്ച് കൊടുക്കുക. തെല്ല് ശരിയാക്കിയിട്ട് പയച്ചിട്ട് തൂയവിടണ്ട തൂയകുത്തീര അങ്ങനെ മൂടി വയ്ക്കുമ്പോൾ ഇങ്ങനെ ബന്ധാക്കിയിട്ട് മൂടണ്ട തെല്ലിങ്ങനെ ഗ്യാപ്പ് വിട്ടിട്ട് മൂടണം. അപ്പോൾ തീ ചെറിയാക്കി വയ്ക്കണം തീ ഫുൾ വയ്ക്കണ്ട. അപ്പോൾ അത് നല്ല ಬೇവണം ഈ സാമ നല്ല ಬೇവണം ഇതിൽ. അപ്പോൾ ഇത് തെല്ല് ഗട്ടിയായിട്ട് വന്നിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ ഇതിക്ക് തെല്ല് തണ്ണി ಬೇನಾಡು ഫസ്റ്റ് തെല്ല് തണ്ണി ബീത്തി കൊടുக்கிறேன் ನಾನು. അപ്പോൾ ഞങ്ങൾ ഇതിക്ക് ഇടയ്ക്ക് തണ്ണി ബീത്തരല്ലേ ഇടയിലെ തണ്ണി ബീത്തുമ്പോൾ ചപ്പ തണ്ണി ബീത്തണ്ട നല്ല ചൂടുള്ള തണ്ണി ബീത്തി കൊടുത്തെങ്കിൽ ഇടയിലെ തണ്ണി ബീത്തര കണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഫസ്റ്റും തെല്ല് തണ്ണി ബീത്തി കൊടുക്കുക. അപ്പോൾ ഇത് ഇത്രമേയോ ഇനിയിപ്പോൾ ഞാൻ തണ്ണി ബീത്തില്ല ഇതേ തണ്ണിയിൽ ഇത് ബെന്തിട്ട് പറഞ്ഞു. അപ്പോൾ തെല്ല് ശരിയാക്കിയിട്ട് മൂടി വയ്ക്കരെങ്കിൽ ഞങ്ങൾ ಬೇവിടും പിന്നെ അടി പിടിക്കറോ ഇല്ല. അപ്പോൾ ഇതിൽ ഇതേ തണ്ണിയിൽ ഇത്ര തണ്ണിയിൽ ഇത് നല്ല ബെന്തിട്ട് പറഞ്ഞു. ബെന്തൽ പിന്നെ ഞങ്ങൾ ഇതിക്ക് ഷുഗർ ഇട്ട് കൊടുത്തെങ്കിട്ട് ಅದಕ್ಕೆ മുന്നേ ഫസ്റ്റിಗೆ ഞങ്ങൾ ഷുഗർ ഇടണ്ട ഇട്ടെങ്കിൽ അത് ಬೇವಿಲ್ಲ സാമ ಬೇವಿಲ್ಲ ടൈം എടുക്കുക. അപ്പോൾ ലാസ്റ്റ് സാമ ബെന്തൽ പിന്നെ ഇതിക്ക് ಬೇನಾയ ഷുഗർ നോക്കിയിട്ട് ಬೇನೆ എത്ര ഇട്ടെങ്കിട്ട്. അപ്പോൾ ഇതിവിടെ വെന്തുകൊണ്ട് വന്നിട്ട് ഇനിയിപ്പോൾ ഞാൻ ഷുഗർ ഇട്ട് കൊടുക്കുന്നത് ഞാനിപ്പോൾ 3/4 കപ്പ് ഷുഗർ ഇട്ടേ ഫസ്റ്റിಗೆ നോക്കിയിട്ട് ഞങ്ങൾ ಬೇನುಂಟಾയെങ്കിൽ ഇട്ടെങ്കിട്ട്. അപ്പോൾ ഇത് ഒരു 3/4 കപ്പ് ഷുഗർ എടുത്തേ. അപ്പോൾ ഇത് ഷുഗർ ഇട്ടിട്ട് അപ്പം ഞങ്ങൾ ഒന്ന് തണ്ണി പോലെ ആവിടും അതിൽ ഞങ്ങൾക്ക് നല്ല ഒന്ന് ഇതായിട്ട് പറഞ്ഞു തില്ലേരം നല്ല ഒന്ന് മിക്സ് ആക്കിക്കൊണ്ട് വേണം ഈ ഷുഗർ ഇട്ടാൽ പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് വേണം എത്ര ഉപ്പ് ഇടണോ. അപ്പോൾ ഫസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂൺ എത്ര ഷുഗർ ഇട്ട് കൊടുത്തത്. അപ്പോൾ ടോട്ടലി ഞങ്ങൾക്ക് ഒരു കപ്പ് ഫുള്ളായിട്ട് വേണിട്ടില്ല. ഇപ്പോൾ 250 ml കപ്പിൽ ഷുഗർ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ഫുള്ളല്ലാണ്ട് അതിനായിട്ട് ഒരു തെല്ല് കൊരടി ആക്കിയിട്ട് അപ്പോൾ കറക്റ്റ് മധുരമായിട്ടിക്കറ് ചുമ ഓവർ മധുരമല്ല ഞങ്ങൾക്ക് പിന്നെ കൊരടിയല്ല. അപ്പോൾ അത്ര അത് കറക്റ്റ് മധുരമായിട്ടിക്കറ്. അപ്പോൾ നിങ്ങൾക്ക് ಗೊತ್ತಾಯ್ತല്ലേ 250 ml കപ്പിൽ തെല്ല് കൊരടി ആക്കിയിട്ട് ഇട്ടെങ്കിൽ ഒരു കപ്പ് ഫുൾ എടുക്കാണ്ട് അതിൽ പിന്നെ ടേസ്റ്റ് വേണം എത്ര ഞങ്ങൾ ഒരു 1/4 ടീസ്പൂണിൻ്റെ കട്ടി തെല്ല് ആറ് വേനാവും ഉപ്പ്. അപ്പോൾ ടേസ്റ്റ് വേണം എത്ര ഉപ്പ് ഇട്ടിട്ട് നല്ല ഞങ്ങൾ ഫസ്റ്റിಗೆ ഫ്രൈ ആക്കി വെച്ച് ഇത് ദ്രാക്ഷി ഉണ്ടല്ലേ അതും ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നല്ല മിക്സ് ആക്കിക്കൊണ്ട് വേണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇതായിട്ട് പറഞ്ഞു ഒന്ന് ബത്തിയ പോലെ ആവണോ ചുമ്മല്ല കാട്ടുന്നതാണ്.
ഇനിയിപ്പോൾ ഞങ്ങൾ ഇതിക്ക് കളർ ഇട്ടെങ്കിൽ വേണുണ്ടെങ്കിൽ ഞങ്ങൾ കളർ ഇടും. ഞങ്ങൾ വേണമെങ്കിൽ ഞാനിപ്പോൾ തില്ല് യെല്ലോ കളർ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട സ്കിപ്പാക്കാം. വേണമെങ്കിൽ മാത്രം ഇട്ടെങ്കിൽ എത്തുക. ലൈറ്റായിട്ട് ഒരു യെല്ലോ കളർ കാണുക വേനായിട്ട് തില്ല് യെല്ലോ ഫുഡ് കളർ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് വേണുണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ നിങ്ങൾ വേണ്ടെങ്കിൽ സ്കിപ്പാക്കാം. ഇതിപ്പോൾ ആയതുകൊണ്ട് വന്നിതാ ഇതുപോലെ നിങ്ങൾക്ക് കണ്ടല്ലേ ഇങ്ങനെ ആയിട്ട് വന്നെങ്കിൽ മയാവും. ഇതിലായിട്ട് ലാസ്റ്റ് ചുമ ഗട്ടി അവിടെ വേണ്ട, ഇത്രമേ ഗട്ടി മയാവും. നിങ്ങൾക്ക് കണ്ടല്ലേ ഈ ഒരു അന്തജിലായെങ്കിൽ മയാവും. ഇനിയിപ്പോൾ ഞങ്ങൾ ഇത് ഓഫാക്കണം. ഇപ്പോൾ സ്റ്റവ് ഓഫാക്കുക. അപ്പോൾ ഗൊന്തೈತಲ್ಲ നിങ്ങൾക്ക്. ഇനിയിപ്പോൾ ഞങ്ങൾ പ്ലേറ്റിಗೆ ബീത്തി കൊടുത്തെങ്കിൽ എത്തും. അപ്പോൾ പ്ലേറ്റിಗೆ തെല്ലോ ബീത്തുമ്പോൾ ഞാൻ തെല്ലോ ഓയിലാക്കി കൊടുത്തേ. ഓയിലോ അല്ലെങ്കിൽ നെയ്യ് എന്തെങ്കിലും തോത്തി കൊടുക്കണമെന്ന്. അതിൽ പിന്നെ ഞങ്ങൾ ഇതായിട്ട് ഇങ്ങനെ ബീത്തിട്ടൊന്ന് പരത്തിയിട്ട് വയ്ക്കണം. അപ്പോൾ ഞങ്ങൾ ഇത്ര ഞാനിപ്പോൾ ഇതൊരു 2 പ്ലേറ്റിന് ബീത്തി വയ്ക്കുക. ഞങ്ങൾ ഇപ്പോൾ ഒരു 200 ഗ്രാമിൻ്റെ പാക്കറ്റിൽ ഒരു പ്ലേറ്റ് ഫുള്ളായിട്ടും പിന്നെ ഒരു എക്സ്ട്രാ ഒരു പ്ലേറ്റിലും കൂടി ഞങ്ങൾ ആക്കിയിട്ട് എടുക്കുക. അത്ര ഞങ്ങൾ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതുപോലെ ബീത്തി വെച്ചിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ ഒരു 10-20 മിനിറ്റ്, ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അര ഗಂಟೆ വയ്ക്കുമ്പോൾ ഇത് ഗട്ടിയായിട്ട് വേണ്ട പരത്തി വെച്ചെങ്കിട്ട് പിന്നെ വേണ്ടിട്ടെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കണം. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വയ്ക്കില്ല. അപ്പോൾ ഒരു അര ഗಂಟೆ എല്ലാം കഴിഞ്ഞിട്ട് അര ഗಂಟೆ കഴിയുമ്പോൾ ഇതുപോലെ നല്ല ഗട്ടിയായിട്ട് വന്നിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ ഇതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കണം. ഞങ്ങൾ അപ്പോൾ ഇതിവിടെ ആയിത്തത് ഇതിപ്പോൾ ഇതിൻ്റെ മേൽഗണത്തിൽ ചെറിയും വെച്ച് കൊടുത്തത്. അപ്പോൾ ഇത് നോമ്പ് തുറക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവും. നിങ്ങൾ ഇപ്പോൾ ചില ആൾക്കെല്ലാം സ്വീറ്റ് എല്ലാം ബേനാവിടും, മണ്ണി ഇങ്ങനത്തെതെല്ലാം നിങ്ങൾക്ക് ചില ആൾക്കെല്ലാം ബേനാവിടും നോമ്പ് തുറക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ബേനിട്ടെങ്കിൽ ഇത് ഞങ്ങൾ ആക്കി എടുത്ത് നോമ്പിൽ മാത്രമല്ല അല്ലാത്തപ്പോൾ ഞങ്ങൾ ചായത്തുകെല്ലാം വേഗം ഞങ്ങൾ ആക്കിയെടുക്കുക. ചുമ സ്വര ഇല്ല ഇതാക്കിയെടുക്കുമ്പോൾ ഈസി ആയിട്ടുള്ളൊരു സ്വീറ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ ആക്കി നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു വിചാരിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആക്കൂ, കമൻറ്റ് ആക്കൂ. അതുപോലെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സുകളെ വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കൂ. ആരെങ്കിലും ഈ ചാനൽ ഫസ്റ്റ് ആയിട്ട് കണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആക്കും മറക്കണ്ട. സബ്സ്ക്രൈബ് ആക്കുമ്പോൾ അതിൽ മുട്ടമേയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ആക്കൂ. ഇൻഷാ അല്ലാഹ് ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.